അവധി ഉപേക്ഷിച്ച് 70 ആശുപത്രി ജീവനക്കാർ അണിചേർന്ന് ഒറ്റ ദിവസം കൊണ്ട് മെഡിക്കൽ കോളേജ് ആശുപത്രി OP ബ്ലോക്കിന് പകർന്നു നൽകിയത് പുത്തൻ ശോഭ. കോവിഡ് വ്യാപനത്തിൽ 2 വർഷത്തോളമായി ഭാഗികമായെങ്കിലും പ്രവർത്തനം മന്ദീഭവിച്ചു കിടന്ന OP ബ്ലോക്കിനെയാണ് ഹൌസ് കീപ്പിംഗ് വിഭാഗത്തിലെ ജീവനക്കാർ പൂർണ്ണമായും ശുചീകരിച്ചത്. ജീവനക്കാരുടെ ആത്മാർത്ഥമായ പ്രവർത്തനത്തെക്കുറിച്ചറിഞ്ഞ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ആശുപത്രിയിലെത്തി ശുചീകരണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും അവധി ഉപേക്ഷിച്ച് ജീവനക്കാർ ഒറ്റക്കെട്ടായി നടത്തിയ സത്പ്രവൃത്തി അഭിനന്ദിക്കുകയും ചെയ്തു. മെഡിക്കൽ കോളേജ് വാർഡ് കൌൺസിലറും നഗരസഭ പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷനുമായ DR Anilും മന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. 3 നിലകളുള്ള കെട്ടിടത്തിലെ മുക്കിലും മൂലയിലും വരെ കടന്നുചെന്ന് പൊടിയും മാറാലിയും എല്ലാം നീക്കം ചെയ്യാൻ കൈമായി മാറുന്നുള്ള പ്രവർത്തനമാണ് ജീവനക്കാർ കാഴ്ചവെച്ചത്. സിക്ക, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ തുടങ്ങിയ കൊതുക് ജനാരോഗ്യങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്തതോടെയാണ് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ജോബി ജോണിന്റെ നേതൃത്വത്തിൽ ഏകദിന ശുചീകരണ യജ്ഞം നടത്താൻ തീരുമാനിച്ചത്. കോവിഡ് വ്യാപനം രൂക്ഷമായതോടെ രോഗികൾ പൊതുവെ കുറവായിരുന്നുവെങ്കിലും ഞായറാഴ്ച ഒഴികെയുള്ള മറ്റു ദിവസങ്ങൾ വ്യാപകമായ ശുചീകരണ പ്രവർത്തനത്തിന് സാധ്യമായിരുന്നില്ല. കൊതുകുജന്യ രോഗങ്ങളെ തുടക്കത്തിലെ പ്രതിരോധിക്കാൻ കഴിഞ്ഞ ദിവസം ആശുപത്രി സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ സാനിറ്ററി റൌണ്ട്സ് നടത്തിയിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഞായറാഴ്ച മാസ്ക് ക്ലീനിംഗ് തീരുമാനമായത്. ഇതോടൊപ്പം വീൽചെയർ, ട്രോളി, കസേരകൾ എന്നിവ കഴുകി വൃത്തിയാക്കുകയും ചെയ്തു. സൂപ്രണ്ട് ഡോക്ടർ ജോബി ജോണിനൊപ്പം RMO ഡോക്ടർ മോഹൻ റോയ്, നഴ്സിംഗ് ഓഫീസർ അനിതകുമാരി, ഹൌസ് കീപ്പിംഗ് വിഭാഗത്തിന്റെ ചുമതല വഹിക്കുന്ന ശ്രീദേവി, വികാസ് ബഷീർ, സെക്യൂരിറ്റി ഓഫീസർ നസറുദ്ദീൻ എന്നിവരും ശുചീകരണ യജ്ഞത്തിന് നേതൃത്വം നൽകി. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.